ഹലോ, വെൽക്കം ബാക്ക് ടു റിഫ്ന സാജിദ് വ്ലോഗ്. എല്ലാവർക്കും സുഖല്ലേ? ഞാൻ ഇന്ന് വന്നിരിക്കുന്നത് ഇപ്പോഴത്തെ ട്രെൻഡിങ് ആയിട്ടുള്ള 5-in-1 ടോർട്ട് കേക്കിൻ്റെ റെസിപ്പി ആയിട്ടാണ്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോവാം. ആദ്യം തന്നെ ഒരു ബൗളിൽ ഒരു മുട്ട എടുത്തിട്ടുണ്ട്. അതൊന്ന് ജസ്റ്റ് ബീറ്റ് ചെയ്ത് കൊടുക്കുക. നല്ലോണം ബീറ്റ് ചെയ്യേണ്ട ആവശ്യമില്ല, ജസ്റ്റ് ഒന്ന് ബീറ്റ് ചെയ്യുക. ഇപ്പോൾ ഇതേ മുട്ട ബീറ്റായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൽ നമുക്ക് ഒരു ടീസ്പൂൺ വാനില എസെൻസ് ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി ഇതിൽക്ക് ഒരു 3 ടേബിൾ സ്പൂൺ സൺഫ്ലവർ ഓയിൽ ആഡ് ചെയ്യുക. അതേപോലെ തന്നെ ഒരു 3 ടേബിൾ സ്പൂൺ കേർഡും ആഡ് ചെയ്ത് കൊടുക്കുക കേട്ടോ. എന്നിട്ട് ഇതൊന്ന് മിക്സ് ആക്കിയതിന് ശേഷം നമ്മളൊരു 1/4 കപ്പ് പഞ്ചസാര പൊടിച്ചെടുത്തിട്ടുണ്ട്. അതും കൂടി ഇതിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക. അപ്പോൾ നമ്മൾ ഈ പൊടിച്ച പഞ്ചസാര കുറേശ്ശെ കുറേശ്ശെ ആഡ് ചെയ്തിട്ട് മിക്സ് ആക്കി കൊടുക്കാം കേട്ടോ. ഇനി നമ്മൾ ഒരു അരിപ്പ് എടുത്തിട്ട് അതിൽക്ക് 6 ടേബിൾ സ്പൂൺ മൈദ ആഡ് ചെയ്ത് കൊടുക്കുക. പിന്നെ 1/2 ടേബിൾ സ്പൂൺ കൊക്കോ പൗഡർ ആഡ് ചെയ്യുക. 1/2 ടീസ്പൂൺ ബേക്കിംഗ് പൗഡർ ആഡ് ചെയ്യുക. 1/4 ടീസ്പൂൺ ബേക്കിംഗ് സോഡ. ഇത്രയും സാധനങ്ങൾ നന്നായിട്ടൊന്ന് അരിച്ച് അതിൽക്ക് ഇട്ട് കൊടുക്കുക. അതിന് ശേഷം നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ആക്കി കൊടുക്കാം. ഇപ്പോൾ ഇതേ ഈ ബാറ്റർ കുറച്ചൊരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഉള്ളത്. അപ്പോൾ നമുക്ക് ഇത്ര തിക്നെസ് വേണ്ട, ഇത്തിരി ലൂസായിട്ടുള്ള കൺസിസ്റ്റൻസിയാണ് വേണ്ടത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ നല്ല ചൂടുവെള്ളം ഒരു 3 ടേബിൾ സ്പൂൺ നമുക്ക് ഇതിൽക്ക് ആഡ് ചെയ്ത് കൊടുക്കുക, ഒരു ലൂസ് ബാറ്റർ കിട്ടാനായിട്ട്. എന്നിട്ട് ഒന്നും കൂടി ഒന്ന് മിക്സ് ആക്കി കൊടുക്കുക കേട്ടോ. ഇപ്പോൾ ഇതാ നമ്മളുടെ ബാറ്റർ ഇവിടെ സെറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് കേക്ക് ബേക്ക് ചെയ്തെടുക്കാം. ഇനി നമ്മൾക്ക് ബേക്ക് ചെയ്തെടുക്കാനായിട്ട് ഒരു ബേക്കിംഗ് ട്രേ എടുത്തിട്ടുണ്ട്. അതിന് പാകത്തിന് ബട്ടർ പേപ്പർ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. അത് അതിൻ്റെ ഉള്ളിൽ വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിൻ്റെ സൈഡ്സിലൊക്കെ ഒന്ന് ഓയിൽ വെച്ചിട്ട് ഒന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതിന് ശേഷം നമ്മൾ റെഡിയാക്കി വെച്ച ബാറ്റർ ഈ ഒരു ബേക്കിംഗ് ട്രേയിലേക്ക് ഒഴിച്ചു കൊടുക്കുക കേട്ടോ. എന്നിട്ട് ജസ്റ്റ് ഒരു 2-3 പ്രാവശ്യം ഒന്ന് ടാപ്പ് ചെയ്ത് കൊടുക്കുക. അതിന് ശേഷം ഇതാ നമ്മൾ ഇവിടെ ബേക്ക് ചെയ്യാനുള്ള പാത്രം റീഹീറ്റ് ചെയ്തിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൻ്റെ ഉള്ളിലേക്ക് ഈ ബേക്കിംഗ് ട്രേ ഇറക്കി വെച്ച് കൊടുക്കാം. എന്നിട്ട് ഒരു മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് ഒരു 15-20 മിനിറ്റ്സ് വെക്കാം. ഈ സെക്കൻഡ് ലെയറ് നമ്മൾ ചോക്ലേറ്റ് മൗസാണ് റെഡിയാക്കാൻ പോണത്. അതിന് വേണ്ടിയിട്ട് 1/4 കപ്പ് വിപ്പിംഗ് ക്രീമോ അതേപോലെ തന്നെ ഇത്തിരി ചോക്ലേറ്റും ആഡ് ചെയ്ത് കൊടുത്തിട്ട് നന്നായിട്ട് ബീറ്റ് ചെയ്യുക. ഇനി 3rd ലെയറായിട്ട് നമ്മൾ ചോക്ലേറ്റ് ഗണാഷ് ആണ്ട്ടോ റെഡിയാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനായിട്ട് തന്നെ നമ്മൾ ആദ്യം ഒരു പാത്രം എടുത്തിട്ട് അതിൽക്ക് 1/2 കപ്പ് വിപ്പിംഗ് ക്രീം ആഡ് ചെയ്തിട്ടുണ്ട്. 1 ടേബിൾ സ്പൂൺ കോൺഫ്ലോർ ആഡ് ചെയ്തിട്ടുണ്ട്. പിന്നെ 1 ടീസ്പൂൺ വാനില എസെൻസും ആഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതിൽക്ക് നമുക്ക് ആവശ്യത്തിന് ചോക്ലേറ്റ് ആഡ് ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഒരു 2 ടേബിൾ സ്പൂൺ ചോക്ലേറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്, മെൽറ്റ് ചെയ്തിട്ടുള്ള ചോക്ലേറ്റ് കേട്ടോ. അപ്പോൾ ഇത്രയും സംഭവങ്ങൾ ആഡ് ചെയ്ത് ഒന്ന് മിക്സ് ആക്കി കൊടുത്തതിന് ശേഷം വേണം നമ്മൾ സ്റ്റൗ ഓൺ ആക്കാനായിട്ട്. അപ്പോൾ ആദ്യം തന്നെ ഇത് മിക്സ് ആക്കി കൊടുക്കുന്നത് എന്തിനാന്ന് വെച്ചാൽ കോൺഫ്ലോർ ആഡ് ചെയ്തിട്ടുള്ളതുകൊണ്ടാണ്. അപ്പോൾ അത് മിക്സ് ആക്കിയതിന് ശേഷം വേണം നമ്മളിത് ചൂടാക്കിയെടുക്കാൻ. അപ്പോൾ നമ്മൾ ഇത് ഓൺ ആക്കിയിട്ടുണ്ട്. ഇനി ഇതിങ്ങനെ ചൂടായി ചൂടായി വരുന്നതിനനുസരിച്ചിട്ട് ഇത് തിക്കായിട്ട് വരും കേട്ടോ. അപ്പോൾ നമുക്കൊരു തിക്ക് കൺസിസ്റ്റൻസിയിലാണ് ഇത് കിട്ടേണ്ടത്. അതുവരെ നമ്മളിതൊന്ന് ഇളക്കി കൊടുക്കുക. അപ്പോൾ ഇതിങ്ങനെ ചൂടാവുന്നതിനനുസരിച്ചിട്ട് ഇതിൻ്റെ കളറിലും ചേഞ്ച് വരുന്നുണ്ട് കേട്ടോ. അതിലിപ്പോൾ ഒരു ഡാർക്ക് ചോക്ലേറ്റ് കളറായിട്ടുണ്ട്. പിന്നെ ഇതിൻ്റെ തിക്നെസ്സും കറക്റ്റ് ആയിട്ടുണ്ട്. അപ്പോൾ നമ്മളുടെ ചോക്ലേറ്റ് ഗണാഷ് റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഇതിൽക്ക് വേണം എന്നുണ്ടെങ്കിൽ എന്തെങ്കിലും നട്ട്സ് ഒക്കെ ആഡ് ചെയ്യാം. ഞാനിവിടെ ബദാമാണ് എടുത്തിട്ടുള്ളത്. അപ്പോൾ ബദാം ആദ്യം തന്നെ ഞാനൊന്ന് റോസ്റ്റ് ചെയ്തെടുക്കുന്നുണ്ട് കേട്ടോ, ഒരു പാനിലിട്ടിട്ട്. അതിനുശേഷം അതിനെ ചെറിയ പീസസ് ആക്കിയിട്ട് ഈ ഒരു ചോക്ലേറ്റ് ഗണാഷിലേക്ക് ആഡ് ചെയ്ത് മിക്സ് ആക്കി കൊടുക്കുന്നുണ്ട്. അത്രയും ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ 3rd ലെയറിനുള്ളതും കംപ്ലീറ്റ് ആവും. ഈ ഒരു കേക്ക് ഉണ്ടാക്കാൻ വളരെ സിമ്പിളാണ് കേട്ടോ. സിമ്പിളായിട്ടുള്ള സ്റ്റെപ്പുകളാണ് ഉള്ളത്. ഇനി നമ്മൾ എന്ത് ചെയ്യണം എന്ന് വെച്ച് കഴിഞ്ഞാൽ, നമുക്കൊരു ഷുഗർ സിറപ്പ് ഉണ്ടാക്കാം. ഒരു പാൻ എടുക്കുക, അതിൽക്ക്
ഒരു അര കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. 3 ടേബിൾ സ്പൂൺ ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. പിന്നെ ഇത്തിരി ലെമൺ ജ്യൂസും കൂടി ആഡ് ചെയ്യുന്നുണ്ട്. ഇനി ഇതൊന്ന് നന്നായിട്ട് ഷുഗറൊക്കെ മിക്സായി ഒന്ന് ബോയിലായി വന്നു കഴിഞ്ഞാൽ അപ്പം നമ്മളുടെ ഷുഗർ സിറപ്പും ഇവിടെ റെഡിയാവും കേട്ടോ. ഇനി നമ്മൾ 4th ലെയർ റെഡിയാക്കാൻ നമ്മളിവിടെ എടുത്തിരിക്കുന്നത് 2 ഡയറി മിൽക്കാണ്. ഇത് രണ്ടും ഞാനിപ്പോൾ ഈ പാക്കറ്റൊക്കെ മാറ്റി ഒന്ന് ഓവനിൽ വെച്ച് ജസ്റ്റ് ഒന്ന് മെൽറ്റ് ആക്കി എടുക്കുന്നുണ്ട് കേട്ടോ. അപ്പം നമ്മളുടെ എല്ലാ ലെയേഴ്സിനുള്ള എല്ലാ സംഭവങ്ങളും ഉണ്ടാക്കി കഴിഞ്ഞു. ഇനി നമുക്ക് സെറ്റ് ചെയ്യേണ്ട പരിപാടിയാണ്. അതിനായിട്ട് ഞാൻ ഇവിടെ എടുത്തിരിക്കുന്നത് ഇങ്ങനത്തെ ഒരു പാത്രമാണ് കേട്ടോ. നമ്മളുടെ കേക്ക് ഇങ്ങനെ ഉന്തി വന്നിട്ട് അങ്ങനെ ഉണ്ടെന്ന് വെച്ചെങ്കിൽ ആ ഭാഗം കട്ട് ചെയ്തിട്ട് ഒരു കറക്റ്റ് ലെവലിലാക്കി വെച്ചിട്ട് നമുക്ക് അതിൻ്റെ ഉള്ളിൽ വെക്കാം. അപ്പം ആദ്യം തന്നെ കേക്ക് വെച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുകളിലേക്ക് നമുക്ക് ഉണ്ടാക്കി വെച്ച ഷുഗർ സിറപ്പാണ് കേട്ടോ. ഇത് ഞാനൊരു ഗ്ലാസ്സിൽ ഒഴിച്ച് വെച്ചതാണ്. അപ്പോൾ ഇത് അതിൻ്റെ മുകളിലേക്കായി ചോദിച്ച് കൊടുക്കാം. ഇനി ഇതിൻ്റെ മുകളിൽ നമ്മളുടെ ചോക്ലേറ്റ് മോസ് ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇങ്ങനെ ലെവൽ ചെയ്ത് കൊടുക്കുക. എന്നിട്ട് 3rd ലെയറായിട്ട് നമ്മളെ ചോക്ലേറ്റ് ഗണാഷ് ആഡ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ ഇത് ഗണാഷ് ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഞാൻ ഒന്ന് ഫ്രീസറിൽ വെച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ മുകളിലേക്കാണ് നമ്മൾ നേരത്തെ മെൽറ്റ് ചെയ്ത ചോക്ലേറ്റ് ആഡ് ചെയ്ത് കൊടുക്കുന്നത്. ഇത് വളരെ തിൻ ലെയറായിട്ട് ആഡ് ചെയ്ത് കൊടുത്താൽ മതി കേട്ടോ. ലാസ്റ്റ് ആൻഡ് ഫൈനലായിട്ട് ഞാൻ ജസ്റ്റ് ഒരു കൊക്കോ പൗഡറും കൂടി സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതാ നമ്മളുടെ 5-in-1 ടോർട്ട് കേക്ക് അഥവാ ഡ്രീം കേക്ക് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇനി ഞാൻ ഈ കേക്ക് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കട്ടെ കേട്ടാ എങ്ങനെയുണ്ടെന്ന്. നല്ല ഒരു അടിപൊളി ടേസ്റ്റാണ്. ചോക്ലേറ്റ് ലവേഴ്സിനൊക്കെ എന്തായാലും ഇഷ്ടപ്പെടുന്ന ഒരു കേക്കാണ്. അപ്പോൾ അത്രേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ. വീഡിയോ ഇഷ്ടപ്പെട്ടു കഴിഞ്ഞാൽ നിങ്ങൾ എന്തായാലും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ടാറ്റാ ബൈ.